തലപ്പാറ അണ്ടർപാസിന് മുകളിലുള്ള കാഴ്ചയാണ് കാണുന്നത്. എന്താ പച്ചപ്പ് എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ തലപ്പാറ വെളിമുക്ക് പാലക്കൽ ഭാഗത്തുള്ള റോഡ് വർക്കിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ തലപ്പാറയിലാണ് നിങ്ങൾ കാണുന്നത്. തലപ്പാറ ടൗണാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തലപ്പാറയിൽ നിന്ന് വെളിമുക്ക് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിലൂടെ കേട്ടോ പോകുന്നത്. ചെമ്മാട് ഭാഗത്തു നിന്നുള്ള ജംഗ്ഷനാണ് നിങ്ങൾ കണ്ടത്. ചെമ്മാട് ഭാഗത്തു നിന്നുള്ള റോഡ് തലപ്പാറയിൽ എത്തിച്ചേരുന്ന ഭാഗത്താണ് തലപ്പാറ അണ്ടർപാസ് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അവിടെയൊക്കെ മതിലൊക്കെ കെട്ടി സെറ്റായിട്ടുണ്ട്. കോൺക്രീറ്റ് വാളാണ്. സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം ഹൈവേ. നല്ല രീതിയിൽ തന്നെ ധാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിക്കൂട്ടാം. അപ്പോൾ ഈ തലപ്പാറ വെളിമുക്ക് പാലക്കാട് ഭാഗത്തുള്ള ഫുള്ള് റോഡ് വർക്ക്, സർവീസ് റോഡ് അടക്കം എല്ലാ ഭാഗങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൽ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടൗണ് ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. വെളിമുക്ക് ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ടൗണിൻ്റെ നല്ലൊരു ഭാഗം സ്ഥലം ഏറ്റെടുത്തിട്ടാണ് റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സർവീസ് റോഡിൽ നിന്ന് മെയിൻ ഹൈവേക്ക് എൻട്രി ഉള്ളത് ഇവിടെയാണ്. ഒരു എൻട്രി പ്രവേശനമുള്ളത്. അപ്പോൾ അവിടെ ഇപ്പോൾ തൽക്കാലമായിട്ട് അടച്ചതാണ്. ഈ ഭാഗത്തു നിന്നാണ് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് ഹൈവേയിലേക്ക് പ്രവേശിക്കാൻ പറ്റുക. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വീതിയിൽ തന്നെ കേട്ടോ. ഡ്രൈനേജിൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞപ്പോൾ സർവീസ് റോഡ് വെളിമുക്ക് ഭാഗത്തൊക്കെ നല്ല വീതിയിൽ തന്നെയാണ്. ഹൈവേ വർക്ക് ഇവിടെ അടിപൊളിയായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ധാറിങ് അത്യാവശ്യം ദൂരത്തിൽ ധാറിങ്ങും കഴിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട്. വെളിമുക്ക് പാലക്കൽ ഭാഗത്ത് തലപ്പാറ മുതൽ ഏകദേശം പാലക്കൽ വരെ മെയിൻ ഹൈവേയുടെ ധാറിങ് കഴിഞ്ഞിട്ടുണ്ടോ. അപ്പോൾ അവിടെയൊക്കെ കമ്പി സെറ്റാക്കിയിട്ടാണ് ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള കമ്പി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് വെളിമുക്ക് പാലക്കൽ ഓവർപാസ് ഇട്ടാ. അപ്പോൾ അതിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഏകദേശം നല്ല രീതിയിൽ തന്നെ വർക്ക് തലപ്പാറ മുതൽ ഏകദേശം വെളിമുക്ക് പാലക്കൽ പടിക്കൽ ഭാഗത്തൊക്കെ നല്ല ഒരുപാട് ദൂരത്തിൽ ധാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പാലക്കൽ ഓവർപാസിന് മുകളിൽ നിന്നുള്ള കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ തിരിച്ച് സർവീസ് റോഡിലൂടെ തന്നെ തലപ്പാറ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ കാഴ്ച നിങ്ങൾ കാണുന്നത്. അപ്പോൾ തലപ്പാറ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നോക്കുമ്പോഴുള്ള ഹൈവേയുടെ വ്യൂ ആണ് ഇവിടെ കാണുന്നത്. ഈ സൈഡിലൊക്കെ ക്രാഷ് ബാരിയറിന് ആവശ്യമുള്ള കമ്പി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറൊക്കെ സെറ്റായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്കാണ് ഇനി കഴിയാനുള്ളത്. നല്ല അടിപൊളിയിൽ പോട്ടാ റോഡ്. സർവീസ് റോഡ് തന്നെ എന്താ സെറ്റ്. ഇവിടെയാണ് സർവീസ് റോഡിൽ നിന്ന് ഹൈവേക്കുള്ള പ്രവേശനമുള്ള ഒരു ഏരിയ കേട്ടോ. ബാക്കി ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തു നിന്ന് നമുക്ക് സർവീസ് റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. ഓരോരോ പോയിൻ്റിന് ആ പോയിൻ്റിൽ നിന്ന് മാത്രമേ സർവീസ് റോഡിൽ നിന്ന് ഹൈവേയിൽ നിന്ന് സർവീസ് റോഡിലേക്കും പ്രവേശിക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് കണ്ടില്ല റോഡ് ധാറിങ് കഴിഞ്ഞത്. അപ്പോൾ ഓട്ടോൻ്റെ ഒക്കെ വലിപ്പം നിങ്ങൾക്ക് കാണാം. ചെറിയതായി തോന്നുന്നത്. അപ്പോൾ റോഡിൻ്റെ വീതി അവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കുക. അത്ര വീതി ഉണ്ട് കേട്ടോ. നമ്മൾ പ്ലെയിൻ സ്ഥലത്ത് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ചെറിയ റോഡാണെന്ന് തോന്നുമെങ്കിലും നമ്മളൊരു വാഹനം അവിടെ നിൽക്കുമ്പോഴാണ് ഈ റോഡിൻ്റെ വീതി നമുക്ക് മനസ്സിലാകാൻ പറ്റുക. നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ അങ്ങനെ വീതി കുറഞ്ഞ റോഡായിട്ടേ തോന്നുള്ളൂ. പക്ഷേ വാഹനങ്ങൾ എന്തെങ്കിലും അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ റോഡിൻ്റെ വീതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ധാറിങ് കഴിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് വരെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഈ ഭാഗത്തെത്തുമ്പോൾ ഇവിടെ നിന്നാണ് ഇനി തലപ്പാറ ഓവർപാസാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇതിന് മുകളിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് തന്നെ ബാക്കിയുള്ളൂ. അതിനുള്ള കമ്പിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് കാണാം. തലപ്പാറയിൽ നിന്ന് തലപ്പാറ
രണ്ട് സൈഡിലും സർവീസ് റോഡിൽ വാഹനങ്ങൾ പോകുന്നതോ ആ ലോങ് വ്യൂവിൽ കാണുന്ന വയലും ഒക്കെ അടിപൊളിയാട്ടോ. ഇവിടുന്ന് കാഴ്ച കാണാൻ തന്നെ. അപ്പോൾ ഇതാണ് ക്രാഷ് ബാരിയർ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ക്രാഷ് ബാരിയർ സെറ്റാക്കുന്നത്. ഇനി ഇതിൽ കോൺക്രീറ്റ് നിറച്ചിട്ടാണ് ഇവിടെ ഒരുപാട് ക്രാഷ് ബാരിയർ കൊടുന്ന് റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ സെറ്റാക്കാനുള്ളതാണ്. അതിന് ശേഷമാണ് ഇവിടെ ഈ ഭാഗത്തൊക്കെ ദാരി നടക്കുക. തലപ്പാറ പമ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ അത്യാവശ്യം നല്ല ദൂരത്തിൽ പാർക്കിങ് ഒരുപാട് ഏരിയ ഉണ്ടായിരുന്ന പമ്പാട്ടാണ്. അപ്പോൾ അതിൽ കുറച്ച് ഭാഗം ചുരുങ്ങിയിട്ടുണ്ട്. റോഡ് വർക്ക് ഹൈവേ വർക്കിന് വേണ്ടിയിട്ട് സ്ഥലം ഏറ്റെടുത്തിട്ട്. എന്നാലും നല്ല ഏരിയയിൽ പാർക്കിംഗ് ഉള്ള വലിയ പമ്പാണ് തലപ്പാറ പമ്പ്. അത് തലപ്പാറയിൽ നിന്ന് നമ്മൾ തിരിച്ച് വെളിമുക്ക് ഭാഗത്തേക്കാണ് ഹൈവേയിലൂടെ ധാറിങ് കഴിഞ്ഞ ഭാഗത്ത് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി തിരിച്ച് അങ്ങോട്ട് പോയിട്ട് നമ്മൾ അതിൻ്റെ ഓവർപാസിൻ്റെ താഴെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അവിടെയൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് ഈ ഭാഗത്ത് കൂടി തന്നെയാണ് പോകുന്നത്. അവിടെ കാറ് വരുന്ന കണ്ടില്ല, എത്രയേ ചെറുതാണ്. ഈ ഹൈവേയിൽ ഒന്നുമല്ല വലിപ്പട്ടോ, വളരെ ചെറിയതാണ്. അപ്പം ഇത് ഹൈവേൻ്റെ വർക്ക് ഇത് ഓപ്പണാക്കി കൊടുത്താൽ ഇതിൻ്റെ ഡ്രൈവ് ചെയ്യാൻ തന്നെ അടിപൊളിയായിരിക്കാൻ കേട്ടോ. നമ്മളിപ്പോൾ ഗൾഫ് മോഡൽ റോഡ് എന്നൊക്കെ പല ആളുകളും തമ്പനയിലും ഇതിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് എന്തായാലും ഇവിടെ കിട്ടും കേട്ടോ. ഗൾഫിൽ തന്നെ ഇപ്പോൾ ദുബായ് ടൗണിലൊക്കെയാണ് വലിയ 8 ലൈൻ ട്രാക്കും 16 ലൈൻ ട്രാക്കൊക്കെ ഉള്ളത്. അവിടുന്ന് വിട്ടാൽ നമ്മളിപ്പോൾ അബുദാബിക്കൊക്കെ പോകുന്ന ഭാഗത്തൊക്കെ കാണാമല്ലോ, ഇതുപോലെ 6 വരിയും 4 വരി പാതകളൊക്കെ ഉള്ള അതിൻ്റെ ഉള്ളിലേക്ക് അജ്മാൻ ഭാഗത്തൊക്കെ പോകുമ്പോൾ ലോങ്ങൊക്കെ പോകുമ്പോഴുള്ള റോഡുകൾ ആ ഫീലിംഗ് നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്ന റോഡാട്ടോ. നല്ല വീതി ഉണ്ടാവും. ഒരു സൈഡിൽ 3 ലൈനായിട്ട് നല്ല വീതിയിൽ തന്നെ അടിപൊളിയായിട്ട് യാത്ര ചെയ്യാട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെയാണ് ഇതിന് എക്സിറ്റ് വരുന്നത്. ഹൈവേയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എക്സിറ്റ് വരുന്ന അവിടെ കേട്ടോ. വളരെ കുറേ ദൂരം കൂടുമ്പോൾ ഒരു എക്സിറ്റൊക്കെയാണ് കൊടുക്കുന്നത്. അത്യാവശ്യം ദൂരം കഴിഞ്ഞിട്ടാണ് എക്സിറ്റ് വരുന്നത്. അവിടെയൊക്കെ സെറ്റായിട്ടുണ്ട് റോഡ്. ഇപ്പോൾ ഈ സെൻറ്റർ ഭാഗത്തൊക്കെയാണ് ഡിവൈഡർ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഈ സൈഡിലാണ് ഇനി ക്രാഷ് ബാരിയർ കമ്പി സെറ്റായത് കാണാം. ഇപ്പോൾ ലോങ് വ്യൂവിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പാലക്കൽ ഓവർപാസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് കുറച്ച് ഭാഗത്തൊക്കെ ധാറിങ് കഴിഞ്ഞിട്ടുള്ളൂ ഇവിടെ. ബാക്കി ഇങ്ങനെ ധാറിങ്ങിന് വെറ്റ് മിക്സൊക്കെ നിരത്തിയിട്ടുണ്ട്. ഈ സൈഡിലൊക്കെയാണ് ധാറിങ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് കാണാം കോൺക്രീറ്റ് വാള് അല്ല അടിപൊളിയായിട്ട് കോൺക്രീറ്റ് വാള് സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെയൊക്കെ ഭംഗി കാണാൻ. അപ്പോൾ ഇതൊക്കെ റോഡ് ഫുള്ള് ഓപ്പൺ ആക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ തന്നെ സൈഡിൽ ഇങ്ങനെ മണ്ണടിച്ച് താഴ്ത്തിയെന്നുള്ള ഒരു ഫീലിംഗ് ഇവിടെ കൂടി വണ്ടി നമ്മൾ പാസ് ചെയ്യുമ്പോൾ അറിയില്ല കേട്ടോ. ആ രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് വാള് സെറ്റാക്കിയിട്ടുണ്ട്. ഇത്ര ഹൈറ്റിലൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ ഈ ഓവർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇനിയും ധാറിങ് കഴിഞ്ഞ ഏരിയ ഒരുപാട് ദൂരത്തിൽ ഇവിടെ ധാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ വെറ്റ് മിക്സ് നിരത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ്ട് ഇതാ പുതിയ ധാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങനെ ഈ ഭാഗത്ത് ഒരുപാട് ദൂരത്തിൽ ധാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ധാറിങ് കഴിഞ്ഞൊരു ഏരിയ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈവേ വർക്കിൽ മലപ്പുറം ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ ധാറിങ് കഴിഞ്ഞേക്കണത് ഇവിടെ കേട്ടോ. ഈ തലപ്പാറ മുതൽ ചേളാരി വരെയുള്ള ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ദൂരത്തിൽ ധാറിങ് കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ മണ്ണ് നീക്കം ചെയ്ത ഭാഗത്ത് കേട്ടോ. മറ്റേ പ്ലെയിൻ സ്ഥലത്ത് ഒരുപാട് സ്ഥലത്ത് ധാറിങ് ഒക്കെ കഴിഞ്ഞിരിക്കണമെങ്കിലും ഇവിടെ ഇതേപോലെ മണ്ണ് നീക്കം ചെയ്തിട്ട് ധാറിങ് കഴിഞ്ഞ ഏരിയ ഇതാണ് കേട്ടോ. മറ്റു ഭാഗത്തൊക്കെ പ്ലെയിൻ സ്ഥലമാണ്. ഇപ്പോൾ കുറ്റിപ്പുറം ബൈപ്പാസ് ആണെങ്കിലും അതൊക്കെ പ്ലെയിൻ സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളെ വരുത്താനുണ്ടായിരുന്നുള്ളൂ. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നല്ല രീതിയിൽ തന്നെ മണ്ണ് നീക്കം ചെയ്തിട്ടാണ് ഇവിടെ ഈ ഭാഗത്തൊക്കെ ഹൈവേ നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഏറ്റവും വേഗത്തിൽ വർക്ക് കഴിഞ്ഞ സ്ഥലം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇവിടെ തന്നെ പറയാം കേട്ടോ. അത്രയും ദൂരത്തിൽ മണ്ണ് നീക്കം ചെയ്തിട്ടാണ് ഇവിടെ ധാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ധാറിങ് ഇതുവരെയാണ് ഉള്ളത്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി ദൂരത്തിൽ നമ്മൾ പഠിക്കൽ ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെയാണ് പിന്നെ ധാറിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മളിങ്ങനെ തിരിയാണ്. റോഡിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് നമ്മൾ തിരിച്ച് തലപ്പാറയിലേക്ക് തന്നെ പോവാട്ടോ.
അങ്ങനെ സ്ട്രൈറ്റ് ഇങ്ങനെ പഠിക്കൽ ഭാഗത്ത് എത്തുന്നതിനനുസരിച്ച് ആ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. പഠിക്കൽ ഭാഗത്തുള്ള ടാറിങ്ങോ അവിടുത്തെ വർക്കൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തലപ്പാറയിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഡ്രൈനേജിൻ്റെ വർക്കൊക്കെയാണ് നടക്കാനുള്ളത്. ആ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയർ കാണാം. ചില ഭാഗത്ത് കോൺക്രീറ്റിൻ്റെ ആണെങ്കിൽ ചില ഭാഗത്ത് ഇതുപോലെയാണ് ക്രാഷ് ബാരിയർ സെറ്റാക്കിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മളെ ഭാഗത്ത് നമ്മളെ നാട്ടിലെ ഡ്രൈവർമാരാണ്. എങ്ങനെ ഇതിൻ്റെ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല, കണ്ടാലുണ്ട് കേട്ടോ. ഇത്ര രീതിയിൽ ഏത് രീതിയിൽ റോഡ് വർക്കാനും ചിലപ്പം തല കുത്തി മറിഞ്ഞിട്ടും വീണിട്ട് ഇടിച്ചിട്ടൊക്കെ ഈ കാലം അവസ്ഥ. അങ്ങനത്തെ ഡ്രൈവർമാർ കുറേ ഉള്ള സ്ഥലമല്ലേ. അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവരൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ക്രാഷ് ബാരിയർ ആണെങ്കിലൊക്കെ പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല, ഇടിച്ച് തെറിപ്പിച്ച് പോവും. അപ്പോൾ നമ്മളിങ്ങനെ തലപ്പാറ ഏകദേശം സർവീസ് റോഡിലൂടെ തലപ്പാറ ഭാഗത്ത് എത്താനായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ കാണാം സർവീസ് റോഡ് നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. ഡ്രൈനേജിന് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സൈഡിൽ വാളാട്ടോ, തലപ്പാറ അണ്ടർപാസിലേക്ക് കെട്ടിയ വാളാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മതിൽ കെട്ടി ആ കട്ട വെച്ച് കെട്ടി ഉയർത്തിയാട്ടോ അവിടെയൊക്കെ. അതിൻ്റെ ഒക്കെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ചെറിയ വാഹനത്തിരക്കുണ്ട് കേട്ടോ, ചെറിയ രീതിയിലൊക്കെ. അപ്പോൾ ഇവിടെ ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അണ്ടർപാസിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ തിരക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് തലപ്പാറയിലെ കാഴ്ചകൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ.